ഇന്ത്യയിലെ ഏറ്റവും വലുതും ഏറ്റവും കൂടുതൽ ട്രേഡ് നടക്കുന്നതുമായ 30 കമ്പനികളിലേക്ക് ഒരൊറ്റ ഫണ്ട് വഴി എക്സ്പോഷർ നേടാൻ നോക്കുകയാണോ? അവതരിപ്പിക്കുന്നു ICICI Prudential BSE Sensex ഇൻഡെക്സ് ഫണ്ട്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയതും വ്യാപകമായി ട്രാക്ക് ചെയ്യപ്പെടുന്നതുമായ എക്വിറ്റി ബെഞ്ച്മാർക്ക് സൂചികകളിൽ ഒന്നിലേക്ക് എക്സ്പോഷർ നേടുന്നതിനുള്ള ഏറ്റവും ചെലവ് കുറഞ്ഞ മാർഗം. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള മുൻനിര ലാർജ് ക്യാപ് കമ്പനികൾ ഉൾപ്പെടുന്ന BSE Sensex സൂചികയെ ഫിനാൻസ്, IT, ഊർജ്ജം തുടങ്ങിയ മേഖലകളിൽ പാസീവായി മാനേജ് ചെയ്യാൻ കഴിയുന്ന ഈ സ്കീം ട്രാക്ക് ചെയ്യുന്നു. ട്രാക്കിംഗ് പിശകിന് വിധേയമായി അതേ 30 സ്റ്റോക്കുകളിലും അതേ അനുപാതത്തിലും നിക്ഷേപിച്ചുകൊണ്ട് ഇത് BSE Sensex ഇൻഡെക്സിനെ അനുകരിക്കാൻ ശ്രമിക്കുന്നു. ഈ സ്കീം എന്തുകൊണ്ട് പരിഗണിക്കണം? ഈ സ്കീം ഇന്ത്യയിലെ ടോപ്പ് 30 ലാർജ് ക്യാപ് സ്റ്റോക്കുകളിലേക്ക് എക്സ്പോഷർ വാഗ്ദാനം ചെയ്യുന്നു. അതുവഴി കോൺസെൻട്രേഷൻ റിസ്ക് കുറയ്ക്കുന്നു. ഇതിന്റെ പാസീവ് സമീപനം കാരണം സജീവ സ്റ്റോക്ക് തിരഞ്ഞെടുക്കലിന്റെ ആവശ്യമില്ല. ആക്റ്റീവായി മാനേജ് ചെയ്യുന്ന ഫണ്ടുകളെ അപേക്ഷിച്ച് ഇതിന് ഫണ്ട് മാനേജ്മെന്റ് ഫീസ് കുറവാണ്. അവസാനമായി ഡിമാറ്റ് അക്കൗണ്ട് ഇല്ലെങ്കിൽ പോലും ഇത് ആക്സസ് ചെയ്യാൻ കഴിയും. ഈ സ്കീം ആർക്കാണ് അനുയോജ്യം? ഇന്ത്യയിലെ മുൻനിര കമ്പനികളിലൂടെ ഓഹരി വിപണിയിലേക്ക് ഘടനാപരമായ എക്സ്പോഷർ തേടുന്ന, വളരെ ഉയർന്ന റിസ്ക് എടുക്കാൻ താൽപ്പര്യമുള്ള ദീർഘകാല നിക്ഷേപകർക്ക് ഈ സ്കീം അനുയോജ്യമാണ്. നിക്ഷേപ കാലയളവ് 5 വർഷമോ അതിൽ കൂടുതലോ ആണ്. ചുരുക്കത്തിൽ ഈ സ്കീമിന്റെ പ്രധാന സവിശേഷതകൾ ഇവയാണ്. ലളിതവും ഘടനാപരവുമായ സമീപനത്തിലൂടെ ഇന്ത്യയിലെ ടോപ്പ് 30 ലിസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനികളിൽ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ICICI Prudential BSE Sensex ഇൻഡെക്സ് ഫണ്ട് നിങ്ങളുടെ അടുത്ത നിക്ഷേപ സ്റ്റെപ്പാകാം. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾ മാർക്കറ്റ് റിസ്കുകൾക്ക് വിധേയമാണ്. സ്കീമുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ശ്രദ്ധാപൂർവ്വം വായിക്കുക.